ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് LED ബൾബ്. കൂടുതൽ പേരും ഗ്യാരണ്ടി കൂടുതലുള്ള ബൾബുകളാണ് വാങ്ങാറുള്ളത്. എന്നാലും 2 വർഷത്തിൽ കൂടുതൽ ഗ്യാരണ്ടി ഒന്നും ഏതും കമ്പനിയും നൽകുന്നില്ല. ഇനി നമുക്ക് കേടുവന്ന LED ബൾബ് കുറഞ്ഞ ചെലവിൽ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ആവശ്യമുള്ളത് ഇതുപോലുള്ള LED ചിപ്പാണ്. ഇത് നമുക്ക് ലോക്കൽ ഇലക്ട്രോണിക് ഷോപ്പുകളിൽ നിന്നും ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഏകദേശം 10 രൂപ മുതലൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്. 10 രൂപയ്ക്ക് നമുക്ക് 9 വാട്ട്സിൻ്റെ ഇതുപോലുള്ള ഒരു ചിപ്പ് ലഭിക്കും. ഇതിപ്പോൾ 6 ചിപ്പുകളുള്ള ഒരു ബോർഡാണ്. ഇത് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് ഓരോന്നാക്കി എടുത്ത് ഉപയോഗിക്കാം. ഇത് നമുക്ക് 9 വാട്ട്സ്, 11 വാട്ട്സ്, 15 വാട്ട്സ്, 18 വാട്ട്സ് അങ്ങനെ വിവിധ വാട്ട്സുകളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ആദ്യം നമുക്ക് ഈ ബൾബ് എങ്ങനെയാണ് അഴിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ അഴിഞ്ഞു പോരും. ഇത് ഞാൻ മുമ്പ് സർവീസ് ചെയ്ത ഒരു ബൾബാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന്. ഇനി നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. 9 വാട്ട്സിൻ്റെ ചിപ്പാണ് ഞാനിതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല നിറത്തിൽ തന്നെ കത്തുന്നുണ്ട്. ഇനി നമുക്ക് സർവീസ് ചെയ്യാനുള്ള ബൾബ് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ കമ്പനി നൽകിയിട്ടുള്ള ചിപ്പ് ഒരു ചതുരത്തിലുള്ള ഒരു ചിപ്പാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ ഈ ചിപ്പിലുള്ള 2 സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കണം. ചെറിയ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ എടുത്ത് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കുക. ആ 2 ചെറിയ സ്ക്രൂവും അഴിച്ചെടുത്താൽ ആ ചിപ്പ് ഇതുപോലെ നമുക്ക് ഇങ്ങനെ വെളിയിലെടുക്കാൻ കിട്ടും. ഇനി നമുക്ക് ആ ചിപ്പ് ഘടിപ്പിച്ചിട്ട് അലൂമിനിയം പ്ലേറ്റ് ഒന്ന് അഴിച്ചെടുക്കണം. അതിനായി അതിൻ്റെ നടുവിലുള്ള ഹോളിലൂടെ സ്ക്രൂ ഡ്രൈവർ എന്ന് എടുത്ത് അകത്തിയെടുത്താൽ മതി. നമ്മൾ ചെറുതായി ഒന്ന് ബലം പ്രയോഗിച്ചപ്പോൾ തന്നെ നമുക്കത് അടർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ഇലക്ട്രോണിക്സ് ബോർഡെല്ലാം കത്തി നശിച്ചിട്ടുണ്ട്. ഇതൊക്കെ സർവീസ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ സർവീസ് ചെയ്തെടുക്കാം എന്നാണ് നോക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കറണ്ട് കിട്ടാനായി 2 വയർ ഇവിടെ നിന്ന് ഷോൾഡർ ചെയ്തെടുക്കണം. ഈ 2 പോയിന്റിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇതിനായി ആദ്യം ഉള്ള ആ പോയിൻ്റ് ഒന്ന് ഷോൾഡറിങ് അയൺ വെച്ച് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അത് ഉരുകി വരും. എന്നിട്ട് നമുക്ക് 2 വയർ ഇതിൻ്റെ ഉള്ളിലൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷോൾഡർ ചെയ്തെടുക്കുക. ഞാൻ ഈ വലിപ്പത്തിലുള്ള 2 വയർ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഷോൾഡറിങ് ഒഴിവാക്കിയാൽ ഒരു ചെറുതായ ഒരു ഹോൾ കാണും. ആ ഹോളിലൂടെ വയറിൻ്റെ കഷ്ണം മുകളിലേക്കിട്ട് മുകൾ ഭാഗത്ത് നന്നായി ഷോൾഡർ ചെയ്തെടുക്കുക. ഒരു വയർ ഷോൾഡർ ചെയ്തതിന് ശേഷം അടുത്ത വയറും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. 2 വയറും ഇതുപോലെ ഷോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ അഴിച്ചു വെച്ച അലൂമിനിയം പ്ലേറ്റിൻ്റെ നടുവിലുള്ള വലിയ ഹോളിലൂടെ ആ വയർ 2ഉം പുറത്തേക്ക് എടുക്കുക. വയർ 2ഉം പുറത്തേക്ക് എടുത്തതിന് ശേഷം അലൂമിനിയം പ്ലേറ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് അവിടെ ഫിക്സ് ചെയ്യുക. ഈ ബൾബിൽ ഞാൻ 9 വാട്ട്സിൻ്റെ LED ചിപ്പാണ് ഘടിപ്പിക്കുന്നത്. അതിനായി 2 വയറും LED ചിപ്പിൻ്റെ നടുവിലുള്ള വലിയ ഹോളിലൂടെ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അതിൽ ലൈൻ എന്നും ന്യൂട്രൽ എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതിൽ ഓരോ വയറുകൾ വെച്ച് ഷോൾഡർ ചെയ്തെടുക്കുക. വയർ മാറിപ്പോയാൽ കുഴപ്പമില്ല, AC ആയതുകൊണ്ട്. 2 വയറും ഇതുപോലെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ LED ചിപ്പിൻ്റെ ബാക്കിലായി നമുക്ക് ഇതുപോലെ ഒരു പേസ്റ്റ് തേച്ച് കൊടുക്കണം. ഹീറ്റ് സിങ്ക് പേസ്റ്റ് എന്നാണ് ഇതിന് പേര് പറയുക. നമ്മുടെ നാട്ടിലുള്ള ഇലക്ട്രോണിക് ഷോപ്പുകളിലൊക്കെ ഇത് ചെറിയ വിലക്ക് തന്നെ ലഭിക്കുന്നതാണ്. ബൾബ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ LED ചിപ്പ് പെട്ടെന്ന് ചൂടാവും. ആ ചൂടിനെ അലൂമിനിയം പ്ലേറ്റിലേക്ക് ആഗിരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഹീറ്റ് സിങ്ക് പേസ്റ്റ് ഇതിവിടെ തേച്ച് കൊടുക്കുന്നത്. ഹീറ്റ് സിങ്ക് പേസ്റ്റ് നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വയർ അതിലേക്ക് ഉള്ളിലേക്ക് തള്ളുക. അതിനുശേഷം LED ചിപ്പ് ഇതുപോലെ അലൂമിനിയം പ്ലേറ്റിൽ നന്നായി സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. 2 സ്ക്രൂവും നിർബന്ധമായും പിടിപ്പിച്ചിരിക്കണം, ഒരിക്കലും മറന്നു പോകരുത്. അലൂമിനിയം പ്ലേറ്റും LED ചിപ്പും നന്നായി പതിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമാണ് LED ചിപ്പ് ചൂടാവുമ്പോൾ ആ ചൂട് പെട്ടെന്ന് തന്നെ അലൂമിനിയം പ്ലേറ്റിലേക്ക് പോവുകയുള്ളൂ. ഇത് നന്നായി പതിഞ്ഞിരുന്നില്ല എങ്കിൽ ചൂടായി പെട്ടെന്ന് തന്നെ വീണ്ടും കേടാവുന്നതാണ്. ഇപ്പോൾ LED ബൾബിൻ്റെ 2 സ്ക്രൂവും നന്നായി ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെയാണ്, കത്തുന്നുണ്ട്. ഇനി നമുക്ക് LED ബൾബിൻ്റെ മുകളിലുള്ള കവർ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആർക്കും തന്നെ വീട്ടിൽ ഇതുപോലെ നമ്മുടെ കേടുവന്ന LED ബൾബൊക്കെ റെഡിയാക്കി എടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.